മാത്സ് കമ്പാനിയനിലേക്ക് സ്വാഗതം. 30 ഡിഗ്രി, 60 ഡിഗ്രി, 90 ഡിഗ്രി, 45 ഡിഗ്രി, 45 ഡിഗ്രി, 90 ഡിഗ്രി എന്നീ കോണളവുകളുള്ള ത്രികോണങ്ങളുടെ വശങ്ങളുടെ അംശബന്ധം ഉപയോഗിച്ച് ചില ചോദ്യങ്ങളാണ് കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തത്. ഒരു ഹോംവർക്ക് ഉണ്ടായിരുന്നു, അതിൻ്റെ ഉത്തരം പരിശോധിച്ചു നോക്കാം. ചുവടെ കാണിച്ചിരിക്കുന്ന സാമാന്തരികങ്ങൾ ഓരോന്നിലും താഴത്തെയും മുകളിലത്തെയും വശങ്ങൾ തമ്മിലുള്ള അകലം കണക്കാക്കുക. ഓരോന്നിൻ്റെയും പരപ്പളവും കണക്കാക്കുക. ഓരോന്നായി ചെയ്തു നോക്കാം. ഈ സാമാന്തരികത്തിന് ഒരു പേര് നൽകാം. ABCD ആണെന്ന് കരുതുക. ഡിയിൽ നിന്ന് ABയിലേക്ക് ഒരു ലംബം വരക്കാം. അത് ABയെ പിയിൽ മുട്ടുന്നു എന്ന് കരുതുക. ഇനി ത്രികോണം APD നോക്കൂ. കോൺ എ 45 ഡിഗ്രിയാണ്, കോൺ പി 90 ഡിഗ്രിയാണ്. അതുകൊണ്ട് കോൺ ഡി 45 ഡിഗ്രി ആയിരിക്കും. അതായത് ഈ ത്രികോണം കോണുകൾ 45 ഡിഗ്രി, 45 ഡിഗ്രി, 90 ഡിഗ്രി ആയ ത്രികോണമാണ്. അതുകൊണ്ട് ഇതിൻ്റെ വശങ്ങൾ തമ്മിലുള്ള അംശബന്ധം 1:1:√2 അതായത് AP:PD:AD 1:1:√2 ആണ്. താഴത്തെയും മുകളിലത്തെയും വശങ്ങൾ തമ്മിലുള്ള അകലം PD ആണ്. അതായത് PD ആണ് കണ്ടുപിടിക്കേണ്ടത്. AD 2 സെൻറ്റിമീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. അതുകൊണ്ട് PD യും AD യും തമ്മിലുള്ള അംശബന്ധം നോക്കാം. PD:AD 1:√2 ആണ്. AD 2 ആണ്. AD ക്ക് പകരം 2 നൽകിയാൽ PD:2 = 1:√2 എന്ന് കിട്ടും. PD:√2 = 2:1 ആണ്. 2:1 = 2 ആണ്. PD കണ്ടുപിടിക്കാൻ √2 സമവാക്യത്തിൻ്റെ മറ്റേ ഭാഗത്തേക്ക് കൊണ്ടുപോകാം. PD = 2/√2 എന്ന് കിട്ടും. 2 എന്നത് √2 × √2 ആണ്. അപ്പോൾ 2/√2 √2 × √2 എന്നെഴുതാം. √2 ഉം √2 ഉം ചുരുക്കിയാൽ √2 കിട്ടും. അതായത് 2/√2 = √2 ആണ്. അഥവാ PD യുടെ നീളം √2 സെൻറ്റിമീറ്റർ ആണ്. അതുകൊണ്ട് മുകളിലത്തെയും താഴത്തെയും വശങ്ങൾ തമ്മിലുള്ള അകലം √2 സെൻറ്റിമീറ്റർ ആണ്. ഇനി നമുക്ക് ഈ സാമാന്തരികത്തിൻ്റെ പരപ്പളവ് കണ്ടുപിടിക്കണം. സാമാന്തരികത്തിൻ്റെ പരപ്പളവ് BH ആണ്. B എന്നത് ഒരു വശവും H എന്നത് ആ വശത്തിൽ നിന്ന് എതിർവശത്തിലേക്കുള്ള അകലമാണ്. ഇവിടെ B എന്നത് AB യും H എന്നത് PD യുമാണ്. AB 4 സെൻറ്റിമീറ്റർ ആണ്. PD √2 സെൻറ്റിമീറ്റർ ആണ്. അതുകൊണ്ട് സാമാന്തരികത്തിൻ്റെ പരപ്പളവ് 4:√2 അഥവാ 4√2 ചതുരശ്ര സെൻറ്റിമീറ്റർ ആണ്. ഇനി ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം നോക്കാം. ഈ സാമാന്തരികത്തിനും പേര് നൽകാം. നേരത്തെ ചെയ്തതുപോലെ ഡിയിൽ നിന്ന് ABയിലേക്ക് ലംബം വരക്കാം. അത് ABയെ Pയിൽ മുട്ടുന്നു എന്ന് കരുതുക. ഇനി ത്രികോണം APD നോക്കൂ. കോൺ A 60 ഡിഗ്രിയാണ്, കോൺ P 90 ഡിഗ്രിയാണ്. അതുകൊണ്ട് കോൺ D 30 ഡിഗ്രി ആയിരിക്കും. അതായത് ഇത് കോണുകൾ 30 ഡിഗ്രി, 60 ഡിഗ്രി, 90 ഡിഗ്രി ആയ ത്രികോണമാണ്. അതുകൊണ്ട് ഇതിൻ്റെ വശങ്ങൾ തമ്മിലുള്ള അംശബന്ധം 1:√3:2 ആയിരിക്കും. അതായത് AP:PD:AD = 1:√3:2. PD ആണ് കാണേണ്ടത്, AD തന്നിട്ടുണ്ട്. അതുകൊണ്ട് PD യും AD യും തമ്മിലുള്ള അംശബന്ധം നോക്കാം. PD:AD = √3:2. AD 2 ആണ്. AD ക്ക് വില നൽകിയാൽ PD:2 = √3:2 എന്ന് കിട്ടും. ഈ രണ്ട് അംശബന്ധങ്ങളുടെയും രണ്ടാമത്തെ ഭാഗം തുല്യമാണ്. അതുകൊണ്ട് ആദ്യത്തെ ഭാഗവും തുല്യമാണ്. അതായത് PD = √3. അല്ലെങ്കിൽ നേരത്തെ ചെയ്തതുപോലെയും ചെയ്യാം. PD:2 = √3:2. അതുകൊണ്ട് PD = √3:2/2 അഥവാ √3. എന്തായാലും PD യുടെ നീളം √3 സെൻറ്റിമീറ്റർ ആണ്. അതുകൊണ്ട് മുകളിലത്തെയും താഴത്തെയും വശങ്ങൾ തമ്മിലുള്ള അകലം √3 സെൻറ്റിമീറ്റർ ആണ്. ഇനി സാമാന്തരികത്തിൻ്റെ പരപ്പളവ് കണ്ടുപിടിക്കാം. അത് BH ആണ്. B എന്നത് 4 സെൻറ്റിമീറ്ററും H എന്നത് √3 സെൻറ്റിമീറ്ററുമാണ്. അതുകൊണ്ട് പരപ്പളവ് 4×√3 അഥവാ 4√3 ചതുരശ്ര സെൻറ്റിമീറ്റർ ആണ്. ഇന്ന് നമുക്ക് 103-ാമത്തെയും 104-ാമത്തെയും പേജുകളിലെ ബാക്കിയുള്ള ചോദ്യങ്ങൾ ചെയ്ത് നോക്കാം. ഒരു ചതുരപ്പലക വികർണത്തിലൂടെ മുറിച്ച് ചിത്രത്തിൽ കാണിച്ചതുപോലെ മാറ്റിയടുക്കി ഒരു സമഭുജ ത്രികോണം ഉണ്ടാക്കണം.
ത്രികോണത്തിൻ്റെ വശങ്ങൾ 50 സെൻറ്റിമീറ്റർ ആകണം. ചതുരത്തിൻ്റെ നീളവും വീതിയും എത്രയായിരിക്കണം? ഇതൊരു ചതുരപ്പലകയാണ്. ഇതിനെ വികർണത്തിലൂടെ മുറിക്കുന്നു. ഈ ത്രികോണം ഇവിടെ വെക്കുന്നു. ഈ ത്രികോണത്തെ തിരിച്ച് ഇവിടെ വെക്കുന്നു. ഇങ്ങനെ കിട്ടിയ ത്രികോണം ഒരു സമഭുജ ത്രികോണമാണ്. അതിൻ്റെ വശങ്ങൾ 50 സെൻറ്റിമീറ്റർ ആണ്. ഈ ചതുരത്തിൻ്റെ നീളവും വീതിയുമാണ് കാണേണ്ടത്. ഇതൊരു സമഭുജ ത്രികോണമാണ്. വശങ്ങൾ 50 സെൻറ്റിമീറ്റർ ആണ്. അതുകൊണ്ട് ഇത് 50 സെൻറ്റിമീറ്റർ ആണ്. ഈ വശവും 50 സെൻറ്റിമീറ്റർ ആണ്. സമഭുജ ത്രികോണത്തിൻ്റെ കോണുകളെല്ലാം 60 ഡിഗ്രി വീതമാണ്. അതുകൊണ്ട് ഈ കോൺ 60 ഡിഗ്രിയാണ്. ഈ കോണും 60 ഡിഗ്രിയാണ്. ഈ ത്രികോണമാണ് ഇവിടെ വച്ചിരിക്കുന്നത്. ഈ വരെയാണ് ഇത്. ഈ കോൺ 90 ഡിഗ്രിയാണ്. അതുകൊണ്ട് ഈ വശം ഇതിന് ലംബമാണ്. അതായത് ഈ വര ഇതിന് ലംബമാണ്. ഈ രണ്ട് വശങ്ങൾ തുല്യമാണ്. തുല്യവശങ്ങൾ ചേരുന്ന ബിന്ദുവാണിത്. ആ ബിന്ദുവിൽ നിന്ന് എതിർവശത്തേക്കുള്ള ലംബമാണിത്. തുല്യവശങ്ങൾ ചേരുന്ന ബിന്ദുവിൽ നിന്ന് എതിർവശത്തേക്കുള്ള ലംബം ആ ബിന്ദുവിലെ കോണിനെയും എതിർവശത്തെയും സമഭാഗം ചെയ്യും. അതായത് ഈ വര ഈ കോണിനെയും ഈ വശത്തെയും സമഭാഗം ചെയ്യും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഈ വര ഈ കോണിനെ രണ്ട് തുല്യഭാഗങ്ങളാക്കും. ഈ വശത്തെയും രണ്ട് തുല്യഭാഗങ്ങളാക്കും. ഈ കോൺ 60 ഡിഗ്രിയാണ്. അതുകൊണ്ട് ഈ കോണിൻ്റെ അളവ് 30 ഡിഗ്രി ആയിരിക്കും. ഈ വശത്തിൻ്റെ നീളം 50 സെൻറ്റിമീറ്റർ ആണ്. അതുകൊണ്ട് ഈ വരയുടെ നീളം 25 സെൻറ്റിമീറ്റർ ആയിരിക്കും. ഇനി നമുക്ക് ആദ്യത്തെ ത്രികോണത്തിന് ഒരു പേര് നൽകാം. ABC ആണെന്ന് കരുതുക. ത്രികോണം ABCയിലെ കോണുകൾ 30 ഡിഗ്രി 60 ഡിഗ്രി 90 ഡിഗ്രിയാണ്. അതുകൊണ്ട് ഇതിൻ്റെ വശങ്ങൾ തമ്മിലുള്ള അംശബന്ധം 1:√3:2 ഈ ത്രികോണത്തിലെ ഏറ്റവും ചെറിയ വശം 30 ഡിഗ്രി കോണിനെതിരെയുള്ള AB ആണ്. ഏറ്റവും വലിയ വശം AC. അതുകൊണ്ട് AB:BC:AC=1:√3:2 BC കാണണം. ABയും ACയും അറിയാം. അതുകൊണ്ട് AB:BC നോക്കാം. AB:BC=1:√3 AB 25 സെൻറ്റിമീറ്റർ ആണ്. AB പകരം 25 നൽകിയാൽ 25:BC=1:√3 എന്ന് കിട്ടും. 1:25 അതുകൊണ്ട് BC√3:25 ആയിരിക്കും. അഥവാ 25√3 ആയിരിക്കും. അല്ലെങ്കിൽ നേരത്തെ ചെയ്തതുപോലെയും ചെയ്യാം. BC:1=25√3 BC:1 BC ആണ്. 25:√3 ആണ്. അതുകൊണ്ട് BC=25√3 BC 25√3 ആണ്. അതുകൊണ്ട് ഈ ചതുരത്തിൻ്റെ നീളം 25√3 ആയിരിക്കും. AB 25 സെൻറ്റിമീറ്റർ ആണ്. അതുകൊണ്ട് ചതുരത്തിൻ്റെ വീതി 25 സെൻറ്റിമീറ്റർ ആയിരിക്കും. അടുത്ത ചോദ്യം. രണ്ട് ചതുരങ്ങൾ വികർണത്തിലൂടെ മുറിച്ച് ത്രികോണങ്ങളാക്കി മറ്റൊരു ചതുരത്തോട് ചേർത്ത് വെച്ച് ചുവടെ കാണിച്ചിരിക്കുന്നതുപോലെ ഒരു സമഷഡ്ഭുജം ഉണ്ടാക്കണം. ഷഡ്ഭുജത്തിൻ്റെ വശങ്ങളുടെ നീളം 30 സെൻറ്റിമീറ്റർ ആകണമെങ്കിൽ ചതുരങ്ങളുടെ നീളവും വീതിയും എത്രയായിരിക്കണം? ഈ ചതുരം ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ചതുരത്തെ വികർണത്തിലൂടെ മുറിച്ച് രണ്ട് ത്രികോണങ്ങളും ഇവിടെ ചേർത്ത് വെച്ചിരിക്കുന്നു. അതുപോലെ ഈ ത്രികോണത്തെയും വികർണത്തിലൂടെ മുറിച്ച് രണ്ട് ത്രികോണങ്ങളാക്കി ഇവിടെ ചേർത്ത് വെച്ചിരിക്കുന്നു. ഇത് ഒരു സമഷഡ്ഭുജമാണ്. എല്ലാ വശങ്ങളും 30 സെൻറ്റിമീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് ചതുരങ്ങളുടെയും നീളവും വീതിയുമാണ് കാണേണ്ടത്. ആദ്യം സമഷഡ്ഭുജത്തിനൊരു പേര് നൽകാം. ABCDEF ആണെന്ന് കരുതുക. ഇതിൻ്റെ എല്ലാ വശങ്ങളും 30 സെൻറ്റിമീറ്റർ ആണ്. അതുകൊണ്ട് AB 30 സെൻറ്റിമീറ്റർ ആണ്. BC CD DE EF AF എല്ലാം 30 സെൻറ്റിമീറ്റർ ആണ്. സമഷഡ്ഭുജത്തിലെ കോണുകളെല്ലാം 120 ഡിഗ്രിയാണ്. അതുകൊണ്ട് കോൺ C 120 ഡിഗ്രിയാണ്. ഈ രണ്ട് ത്രികോണങ്ങൾ ചേർത്ത് വെച്ചതാണ് ഇവിടെ. ഈ രണ്ട് ത്രികോണങ്ങളും തുല്യ ത്രികോണങ്ങളാണ്. അതുകൊണ്ട് ഈ രണ്ട് കോണുകളും തുല്യമാണ്. അവയുടെ തുക 120 ഡിഗ്രിയാണ്. അതുകൊണ്ട് ഓരോ കോണും 60 ഡിഗ്രി വീതമായിരിക്കും. അതായത് കോൺ PCB 60 ഡിഗ്രിയാണ്. ഈ കോൺ ചതുരത്തിലെ കോണാണ്. അത് 90 ഡിഗ്രിയാണ്. അതുകൊണ്ട് ഈ കോൺ 30 ഡിഗ്രി ആയിരിക്കും. അതായത് കോൺ PBC 30 ഡിഗ്രി ആയിരിക്കും. അതുകൊണ്ട്
Trigonum PBC le conical muppada degree, arvada degree, tonora degreeana. Idinde Vasangal Tamala amsevandam only is to rotum only is to randaricum. Etum cheria wasam muppada degree con in edreola PCan. Etum valid BC. Adagunde PC is to PB is to BC samum only is to rotum only is to rend in the varia. BC 30 centimeter ആണ് BC ക്ക് പകരം 30 എന്ന് നൽകിയാൽ ഇതിനെ PC is to PB is to 30 സമം 1 is to root 3 is to 2 എന്ന് എഴുതാം. ഇനി ഇതിന്റെ അവസാനത്തെ പദങ്ങൾ നോക്കൂ. 30 ഉം 2 ഉം 2 നെ 15 കൊണ്ട് ഗുണിച്ചാൽ 30 ആവും. അതുകൊണ്ട് root 3 നെയും 1 നെയും 15 കൊണ്ട് ഗുണിച്ചാൽ PB യുടെയും PC യുടെയും വിലകൾ കിട്ടും. അതായത് PC samam 1 into 15, adava 15 centimeter. PB samam root 3 into 15, adava 15 root 3 centimeter. 1 is to root 3 is to 2 enadhu, ee trigonathinte vasangal thammilulla amsabandhamanu. Yadartha vilakal kittan, ee amsabandhate edengilum oru sthira sankhya kondu gunikkanam. Ivide 2 ne 15 kondu gunichu 30 kittunu. അതുകൊണ്ട് ഇതിലെ ഓരോ സംഖ്യയും 15 കൊണ്ട് ഗുണിച്ചാൽ യഥാർത്ഥ വിലകൾ കിട്ടും. അതുകൊണ്ട് PC 15 സെന്റിമീറ്ററും PB 15 റൂട്ട് 3 സെന്റിമീറ്ററും BC 30 സെന്റിമീറ്ററുമാണ്. PB എന്നത് ചെറിയ ചതുരത്തിന്റെ നീളമാണ്. അതുകൊണ്ട് ചെറിയ ചതുരത്തിന്റെ നീളം സമം 15 റൂട്ട് 3 സെന്റിമീറ്റർ. PC എന്നത് ചെറിയ ചതുരത്തിന്റെ വീതിയാണ്. അതുകൊണ്ട് ചെറിയ ചതുരത്തിന്റെ വീതി 15 സെന്റിമീറ്റർ ആണ്. PB 15 റൂട്ട് 3 സെന്റിമീറ്റർ ആണെന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് PD യും 15 റൂട്ട് 3 സെന്റിമീറ്റർ ആയിരിക്കും. കാരണം PB യും PD യും ഈ ചതുരത്തിന്റെ എതിർവശങ്ങളാണ്. എതിർവശങ്ങൾ തുല്യമാണ്. അതുകൊണ്ട് BD എന്നത് PB plus PD അഥവാ 15 റൂട്ട് 3 plus 15 റൂട്ട് 3 അഥവാ 2 into 15 റൂട്ട് 3 ആണ്. അതായത് BD യുടെ നീളം 30 റൂട്ട് 3 സെന്റിമീറ്റർ ആണ്. BD എന്നത് വലിയ ചതുരത്തിന്റെ നീളമാണ്. അതുകൊണ്ട് വലിയ ചതുരത്തിന്റെ നീളം 30 റൂട്ട് 3 സെന്റിമീറ്റർ ആണ്. AB ആണ് വലിയ ചതുരത്തിന്റെ വീതി. അതുകൊണ്ട് വലിയ ചതുരത്തിന്റെ വീതി 30 സെന്റിമീറ്ററും ആണ്. മറ്റൊരു ചോദ്യം. ചിത്രത്തിലെ ത്രികോണത്തിന്റെ പരപ്പളവ് കണക്കാക്കുക. ആദ്യം ത്രികോണത്തിന് ഒരു പേര് നൽകാം. ത്രികോണം ABC ആണെന്ന് കരുതുക. ത്രികോണത്തിന്റെ പരപ്പളവ് അര BH ആണ്. B ഒരു വശവും H ആ വശത്തേക്കുള്ള ഉന്നതിയുമാണ്. ഇവിടെ AB എന്ന വശം 4 സെന്റിമീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. ABയിലേക്കുള്ള ഉന്നതി അറിയാമെങ്കിൽ ഈ ത്രികോണത്തിന്റെ പരപ്പളവ് കണ്ടുപിടിക്കാം. സിയിൽ നിന്ന് ABയിലേക്ക് വരക്കുന്ന ലംബമാണ് ABയുടെ ഉന്നതി. അതുകൊണ്ട് ആദ്യം സിയിൽ നിന്ന് ABയിലേക്ക് ഒരു ലംബം വരക്കാം. ഈ ലംബം ABയെ Pയിൽ മുട്ടുന്നു എന്ന് കരുതുക. ഇനി CPയുടെ നീളം അറിയാമെങ്കിൽ നമുക്ക് ഈ ത്രികോണത്തിന്റെ പരപ്പളവ് കണ്ടുപിടിക്കാം. AP യുടെ നീളം X ആണെന്ന് കരുതുക. എങ്കിൽ PB യുടെ നീളം എന്തായിരിക്കും? ആകെ AB യുടെ നീളം 4 സെന്റിമീറ്റർ ആണ്. AP X ആയാൽ PB 4 മൈനസ് X ആയിരിക്കും. ഇനി ത്രികോണം APC നോക്കൂ. കോൺ A 45 ഡിഗ്രിയാണ്. CP ABക്ക് ലംബമാണ്. അതുകൊണ്ട് കോൺ P 90 ഡിഗ്രി ആയിരിക്കും. അതുകൊണ്ട് കോൺ സിയും 45 ഡിഗ്രി ആയിരിക്കും. അതായത് APC എന്ന ത്രികോണത്തിലെ കോണുകൾ 45 ഡിഗ്രി 45 ഡിഗ്രി 90 ഡിഗ്രിയാണ്. അതുകൊണ്ട് ഇതിൻ്റെ വശങ്ങൾ തമ്മിലുള്ള അംശബന്ധം 1:1:√2 ആയിരിക്കും. അതായത് APയുടെ നീളം 1 ആയാൽ PC യുടെ നീളം 1 ആയിരിക്കും. AC യുടെ നീളം √2 ആയിരിക്കും. ഇവിടെ AP X ആണ്. അതുകൊണ്ട് PC യും X ആയിരിക്കും. AC √2X ആയിരിക്കും. ഇനി ത്രികോണം PBC നോക്കൂ. കോൺ B 60 ഡിഗ്രിയാണ്. കോൺ P 90 ഡിഗ്രി ആയിരിക്കും. അതുകൊണ്ട് കോൺ C 30 ഡിഗ്രിയാണ്. അതായത് ത്രികോണം PBCയിലെ കോണുകൾ 30 ഡിഗ്രി 60 ഡിഗ്രി 90 ഡിഗ്രിയാണ്. അതുകൊണ്ട് ഇതിൻ്റെ വശങ്ങൾ തമ്മിലുള്ള അംശബന്ധം 1:√3:2 ആയിരിക്കും. PBC എന്ന ത്രികോണത്തിലെ ഏറ്റവും ചെറിയ വശം 30 ഡിഗ്രി കോണിന് എതിരെ വരുന്ന PB ആണ്. ഏറ്റവും വലിയ വശം 90 ഡിഗ്രി കോണിനെതിരെ വരുന്ന BC ആണ്. അതുകൊണ്ട് PB is to PC is to BC സമം 1:√3:2 എന്ന് പറയാം.
PB പാദത്തിൻ്റെ ഒരു ഭാഗമാണ്, PC ലംബമാണ്, BC ആവശ്യമില്ല. അതുകൊണ്ട് BCയെ ഒഴിവാക്കാം. PB is to PC സമം 1:√3 എന്ന് എഴുതാം. PB 4-x ഉം PC x ഉം ആണ്. വിലകൾ നൽകിയാൽ 4-x = x സമം 1:√3 എന്ന് കിട്ടും. അറ്റത്തുള്ള പദങ്ങൾ ഗുണിക്കുന്നതും മധ്യപദങ്ങൾ ഗുണിക്കുന്നതും തുല്യമാണ്. അപ്പോൾ ഇതിനെ 4-x√3 = 1x എന്ന് എഴുതാം. ബ്രാക്കറ്റിലുള്ള ഓരോ പദത്തെയും √3 കൊണ്ട് ഗുണിക്കണം. 4 × √3 = 4√3. −x × √3 − √3x. x × 1 = x. അപ്പോൾ ഇതിനെ 4√3 − √3x = x എന്ന് എഴുതാം. −√3x നെ സമവാക്യത്തിൻ്റെ മറുഭാഗത്തേക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഇതിനെ 4√3 = x + √3x എന്ന് എഴുതാം. എക്സ് എന്നത് 1 × x ആണ്. √3x എന്നത് √3 × x ആണ്. എക്സ് പൊതുവായി എടുത്താൽ ഇതിനെ 1 + √3 × x എന്ന് എഴുതാം. ഇനി എക്സിൻ്റെ വില കാണാൻ 1 + √3നെ സമവാക്യത്തിൻ്റെ മറുഭാഗത്തേക്ക് കൊണ്ടുപോകാം. 4√3 / 1 + √3 = x എന്ന് കിട്ടും. അഥവാ x = 4√3 / 1 + √3 എന്ന് കിട്ടും. എക്സ് 4√3 / 1 + √3 ആണ്. അതായത് AB എന്ന വശത്തേക്കുള്ള ഉന്നതി 4√3 / 1 + √3 cm ആണ്. ഇനി നമുക്ക് ഈ ത്രികോണത്തിൻ്റെ പരപ്പളവ് കാണാം. ത്രികോണത്തിൻ്റെ പരപ്പളവ് 1/2 BH ആണ്. ബി എന്നതൊരു വശമാണ്. ഇവിടെ AB 4 cm ആണ്. എച്ച് എന്നത് ആ വശത്തേക്കുള്ള ഉന്നതിയാണ്. ഇവിടെ PC 4√3 / 1 + √3 ആണ് എന്ന് കിട്ടിയിട്ടുണ്ട്. വിലകൾ നൽകിയാൽ പരപ്പളവ് സമം 1/2 × 4 × 4√3 / 1 + √3 എന്ന് കിട്ടും. 1/2 × 4 = 2 ആണ്. അപ്പോൾ ഇതിനെ 2 × 4√3 / 1 + √3 എന്ന് എഴുതാം. 2 എന്നാൽ 2/1 ആണ്. രണ്ട് ഭിന്നസംഖ്യകൾ ഗുണിക്കുമ്പോൾ അംശങ്ങൾ ഗുണിക്കണം, ഛേദങ്ങൾ ഗുണിക്കണം. 2 × 4√3 = 8√3. 1 × 1 + √3 = 1 + √3 ആണ്. അപ്പോൾ ഇതിനെ 8√3 / 1 + √3 എന്ന് എഴുതാം. അതായത് ഈ ത്രികോണത്തിൻ്റെ പരപ്പളവ് 8√3 / 1 + √3 ചതുരശ്ര സെൻറ്റിമീറ്റർ ആണ്. ഇന്ന് 103, 104 എന്നീ പേജുകളിലെ ചോദ്യങ്ങളാണ് നാം ചർച്ച ചെയ്തത്. അടുത്ത വീഡിയോയിൽ അടുത്ത ഭാഗമായ പുതിയ കോണളവുകൾ ചർച്ച ചെയ്യാം. അതുവരെ ബൈ.